Assam Rifles സൈനികർക്ക് കൂടുതൽ ക്ഷേമ പദ്ധതികൾ ആലോചിക്കാമെന്ന് Assam Rifles Director General Pradeep Chandran Nair പറഞ്ഞു. Assam Rifles Ex Jv Association കോഴിക്കോട് സെന്ററിന്റെ ഒന്നാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹോട്ടൽ അളകാപുരിയിലായിരുന്നു ചടങ്ങ്. മുഖ്യ കവാടത്തിന് സമീപം പോലീസ് അകമ്പടി വാഹനത്തിലിറങ്ങിയ മുഖ്യാതിഥി ആസാം റൈഫിൾസ് ഡയറക്ടർ ജനറൽ പ്രദീപ് ചന്ദ്രൻ നായരെ നാദസ്വരമേളത്തോടെ സംഘാടകർ വേദിയിലേക്ക് സ്വീകരിച്ചു. അസം റൈഫിൾസ് എക്സ് സർവീസ്മെൻ അസോസിയേഷന്റെ കോഴിക്കോട് സെന്ററിന്റെ ഒന്നാം വാർഷികം ലളിതമായ ചടങ്ങിൽ അസം റൈഫിൾസ് ഡയറക്ടർ ജനറൽ പ്രദീപ് ചന്ദ്രൻ നായർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. അസം റൈഫിൾസ് സൈനികർക്ക് കൂടുതൽ ക്ഷേമ പദ്ധതികൾ ആലോചിക്കാമെന്ന് പ്രദീപ് ചന്ദ്രൻ നായർ പറഞ്ഞു. സർവിംഗ് സോൾജേഴ്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ വെൽഫെയർ മെഷേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സാലറി കിട്ടുന്ന ഓൺലൈൻ, അതേപോലെ കംപ്ലയിൻസ്, ഗ്രീവൻസസ് ഓൺലൈൻ, അതൊക്കെ വന്ന ശേഷം വി ഹാവ് ബീൻ ഏബിൾ ടു അഡ്രസ് മെനി ഓഫ് ദി പ്രോബ്ലംസ് ഫോർ സർവിംഗ് സോൾജേഴ്സ്. അതുമാത്രമല്ല, ഇവൻ കൊറിയർ സർവീസ്, ട്രെയിൻ സർവീസ്, ട്രെയിൻ റിസർവേഷൻ, ഇതൊക്കെ ഇപ്പോൾ ഓൺലൈൻ ആയ ശേഷം പീപ്പിൾ ഹാവ് ബീൻ ബെനിഫിറ്റഡ് എ ലോട്ട്. കമാൻഡ് വി വാസുദേവൻ അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ഡയറക്ടർ ജനറൽ പ്രദീപ് ചന്ദ്രൻ നായരെയും റിപ്പബ്ലിക് ദിനത്തിൽ പോലീസ് മെഡൽ നേടിയ എം ശശീന്ദ്രനെയും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി എം പി ഷൈജൽ ആദരിച്ചു. അരീസ ഡയറക്ടർ കെ ബി കർക്കി, കേണൽ പി മാധവൻ, റിട്ടയർഡ് കമാൻഡ് പി എ മാത്യു, രാധാകൃഷ്ണൻ നായർ, അരീസ അടൂർ സെന്റർ പ്രസിഡന്റ് ചന്ദ്രശേഖരൻ നായർ, അരീസ കോഴിക്കോട് സെന്റർ പ്രസിഡന്റ് എൻ രാമചന്ദ്രൻ നായർ, ജോയിന്റ് സെക്രട്ടറി ടി കെ രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചേലിയ കഥകളി വിദ്യാലയത്തിലെ കലാകാരന്മാരായ ആർദ്ര പ്രേമിന്റെയും എസ് അശ്വിന്റെയും നൃത്തവിരുന്ന്, ഗായകൻ ചെങ്ങന്നൂർ ശ്രീകുമാറിന്റെ ഗാനാലാപനം, കവി ടി പി സി വളയന്നൂരിന്റെ കവിതയും ചടങ്ങിന് മാറ്റേകി. ന്യൂസ് ബ്യൂറോ, കോഴിക്കോട്. വരുന്ന ദിവസങ്ങളിൽ തീവണ്ടികൾ